ഹായ് ഗൈസ്, വെൽക്കം ബാക്ക്. എഫ് സി ഗോവ വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിന്റെ പ്രിവ്യൂ മാച്ച് അനാലിസിസിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി ഗോവനെ തോൽപ്പിക്കാൻ ഇപ്പോൾ എന്താ, കോച്ച് പോലും ഇല്ലാത്ത ടീം. അസിസ്റ്റന്റ് കോച്ചിന്റെ കീഴിൽ നിന്നും അവരെന്ത് ചെയ്യാനാ? ഈ ടീമിനെ തോൽപ്പിക്കാൻ നമ്മൾ വലിയ പണിയൊന്നും പെടേണ്ടി വരില്ല എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല എട്ടിൻ്റെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം 2016 ശേഷം എഫ് സി ഗോവനെ തോൽപ്പിക്കാൻ പറ്റാത്ത വലിയൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് നമുക്ക് കാണുന്നത്. ഇതൊരു ചെറിയൊരു ഫാക്റ്റായിട്ട് എടുക്കാമെന്നതേ ഉള്ളൂ. എന്ന് പറഞ്ഞ് ഈ സീസണിൽ എഫ് സി ഗോവയെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ പറയുന്നില്ല. എന്തായാലും എഫ് സി ഗോവയുടെ ഇപ്പോഴത്തെ നില എടുത്ത് നോക്കുകയാണെങ്കിൽ അവരുടെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ഡെറിക് പെരേരയുടെ കീഴിലാണ് ഇപ്പോൾ എഫ് സി ഗോവ കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് മത്സരങ്ങൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ കളിച്ചു കഴിഞ്ഞു. ആൻഡ് ഒരു മത്സരത്തിൽ തോറ്റു, ഒരു മത്സരത്തിൽ ഡ്രോ. ഈ ഒരു ടീമിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ സെർജിയോ ലൊബേറ എന്ന് പറയുന്ന കോച്ച് ആ ടീമിൽ നിന്നും പടിയിറങ്ങിയതിന് ശേഷം തൻ്റെ മുഖ്യ കളിക്കാരെല്ലാം മറ്റു ടീമിലേക്ക് ചേക്കേറുന്ന ഒരു രീതിയാണ് നമുക്ക് എഫ് സി ഗോവയിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് പറ്റിയത്. ജുവാൻ ഫെറാൻഡോ എന്ന് പറയുന്ന കോച്ച് ഏറ്റെടുക്കുകയും അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ആ ടീമിനെ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസത്തിൽ വലിയൊരു നാടകീയമായ രംഗങ്ങളാണ് നമുക്ക് കാണാനായിട്ട് പറ്റിയത്. എഫ് സി ഗോവയിൽ നിന്ന് അദ്ദേഹം പടിയിറങ്ങുന്നു ആൻഡ് എ ടി കെയിലേക്ക് ജോയിൻ ചെയ്യുന്നു. അതേ ടീമിനെ വെച്ചുകൊണ്ട് തന്നെ എഫ് സി ഗോവയെ പരാജയപ്പെടുത്തുന്ന ഒരു നാടകീയമായ രംഗങ്ങളാണ് നമുക്ക് കാണാനായിട്ട് പറ്റിയത്. എന്തായാലും ഈ ഒരു ടീമിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ദയനീയം തന്നെയാണ്. ആൻഡ് എഫ് സി ഗോവയുടെ മെയിൻ സ്ട്രൈക്കറായിട്ടുള്ള എറിൻ കബേരയ്ക്ക് പരിക്ക് മൂലം ഇപ്പോൾ പുറത്തിരിക്കുകയാണ്. ഇപ്പോൾ അവരുടെ മുഖ്യ സ്ട്രൈക്കറായി കളിക്കുന്നത് ഓർട്ടിസാണ്. ഇദ്ദേഹത്തിൽ നിന്നും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ടാക്ടിക്കലായിട്ടുള്ള അറ്റാക്കുകൾ വരുന്നുണ്ടെങ്കിലും തനിക്കൊരു സഹ കളിക്കാരൻ ഇല്ലാത്തതിൻ്റെ എല്ലാ ഒരു ഭാവവും നമുക്ക് അദ്ദേഹത്തിൽ നിന്നും കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് മിഡ്ഫീൽഡിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കഴിഞ്ഞൊരു മത്സരത്തിൽ അറ്റാക്കിംഗ് ഫുട്ബോൾ കാഴ്ചവെക്കുന്ന ഒരു മിഡ്ഫീൽഡിനെയാണ് എഫ് സി ഗോവയിൽ നിന്നും നമുക്ക് കാണാനായിട്ട് പറ്റിയത്. ആൻഡ് ഡിഫെൻസിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഡിഫെൻസും ഗോൾ കീപ്പറും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ ഇപ്പോഴും ആ ഒരു ടീമിൽ വർക്കൗട്ട് ആയി വന്നിട്ടില്ല എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാനായിട്ട് പറ്റും. അപ്പോൾ അത് ചെറിയൊരു അഡ്വാൻറ്റേജ് ആണ് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. ഇനി ഈ ഒരു മത്സരത്തിൽ മെയിനായിട്ട് ബ്ലാസ്റ്റേഴ്സ് ശ്രദ്ധിക്കേണ്ടത് സെറ്റ് പീസുകൾ അനുവദിക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. എഡുബേഡിയ, ഓർട്ടിസിനെ പോലെയുള്ള താരങ്ങൾ കൃത്യമായി വലയ ലക്ഷ്യം വെച്ചുകൊണ്ട് ഷോട്ടുകൾ ഉതിർക്കാൻ കഴിവുള്ള താരങ്ങളാണ്. അപ്പോൾ മാക്സിമം സെറ്റ് പീസുകൾ ഒഴിവാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുക ഈ ഒരു മത്സരത്തിൽ. ആൻഡ് ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സീസണിൽ നല്ല കോർഡിനേഷൻ ആൻഡ് വർക്കിംഗ് ടീമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ മാറിയിരിക്കുന്നു എന്നത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്. ആൻഡ് മിഡ്ഫീൽഡിൽ നിന്നും ഗോളുകൾ സ്കോർ ചെയ്യുന്നു. ഡിഫെൻസിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള, വളരെ കോർഡിനേറ്റ് ആയിട്ടുകൊണ്ട് ഉള്ള ഒരു ഡിഫെൻസിനെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നു. അതുപോലെ തന്നെ ഗോൾ കീപ്പറുമായി നല്ല ധാരണയിലൂടെയാണ് ഡിഫെൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ വർഷത്തെ മിഡ്ഫീൽഡാണ് വളരെ മികച്ച ഒരു മിഡ്ഫീൽഡായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ജീസൻ സിംഗ് ഡിഫെൻസിനെ സഹായിക്കുന്നു, പുട്ടിയാവട്ടെ അറ്റാക്കിങ്ങിലേക്ക് പോകുന്നു. അഡ്രിയാൻ ലൂണ ഈ ഒരു താരം ഒരു ജനറലായി കൊണ്ടാണ് ആ ഒരു മിഡ്ഫീൽഡിൽ ആ ഒരു നേതാവിത്വം കൃത്യമായി ഇദ്ദേഹം വഹിക്കുന്നത്. ഇനി സഹലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗോൾ അടിക്കാത്ത സഹലിൽ നിന്നും ഗോളടിച്ച് വന്നിരിക്കുന്ന സഹലായി മാറിയിരിക്കുകയാണ്. അത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയിരിക്കുന്നത്. ആൻഡ് അറ്റാക്കിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ ജോർഗെ ആൻഡ് അൽവാറോ. ജോർഗേനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് ജോർഗെ. ആൻഡ് അൽവാറോനെ എടുത്ത് നോക്കുകയാണെങ്കിൽ എക്സ്പീരിയൻസ് ആണ് അദ്ദേഹത്തിന് മുതൽക്കൂട്ടാവുന്നത് എന്ന് തീർച്ചയായിട്ടും പറയാനായിട്ട് പറ്റും. സ്പീഡ് കൊണ്ടും അതുപോലെ തന്നെ കൃത്യമായി പാസുകൾ നൽകുന്നതും ഒക്കെ ആവട്ടെ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ആണ് അദ്ദേഹത്തിന് മുതൽക്കൂട്ടാവുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. ഇത് എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ് കേട്ടോ, നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഉണ്ടാവാം. എന്തായാലും ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നത് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ മേക്കാവുന്നതായിരിക്കും. ഇറ്റ്സ് മീ സുഹൈൽ സൈനിങ് ഔട്ട്.